ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിർമ്മിക്കാൻ പോകുന്നത് നമ്മുടെ വീടിനകത്തൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കിളിക്കൂടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ പട്ടിക ഫ്രെയിം ആക്കുന്നത് എൽ ക്ലാമ്പൊക്കെ വെച്ചിട്ടാണ് ഫ്രെയിം ആക്കുന്നത്. ഇത് കുറച്ച് മുന്നേ നിർമ്മിച്ച ഒരു അക്വേറിയത്തിൻ്റെ റൂഫാണ്. അപ്പോൾ ഞാൻ ഈ കിളിക്കൂടിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്കതൊരു നല്ലൊരു മോഡലായിട്ട് കിട്ടും, കൂടുതൽ നല്ലൊരു മോഡലായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിന് മുകളിൽ ഫിറ്റ് ചെയ്യാണ്. ഞാൻ ഈ കൂടിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു ഡ്രോ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിതിൻ്റെ കച്ചറയും വേസ്റ്റൊക്കെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ചാടിക്കഴിഞ്ഞാൽ നമുക്കിത് പുറത്ത് കൊണ്ടുപോയിട്ട് വൃത്തിയാക്കി വീണ്ടും ഇതിൽ കൊടുന്ന് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.